ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഭരതൻ്റെ വിലാപം. ഹാ താതാ ദുഃഖസമുദ്രേ നിമജ്ജമാമേതൊരു ദിക്കിന്നു പോയിതു ഭൂപതേ. എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നുടെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങു പോയിക്കൊണ്ടു. പിതാവേ ഗുണനിധേ ഞങ്ങൾക്കുമാരുടെയോരിനി ദൈവമേ. പുത്രനീ വണ്ണം കരയുന്നതു നേരം മുദ്ധാപ്യ കൈകേയി കണ്ണുനീരും തുടച്ചാശ്വസിച്ചിടുക. ദുഃഖേന കിം ഫലമീശ്വര കൽപ്പിതമെല്ലാമറിക നീ. അഭ്യുദയം വരുത്തിയിടിനേ ഞാൻ തവ ലഭ്യമെല്ലാമേ ലഭിച്ചിതറിക നീ. മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദപരവേശ ചേതസാ ചോദിച്ചു. ഏതാനുമൊന്നു പറഞ്ഞതില്ലേ മമ താതൻ മരിക്കുന്ന നേരത്തു. മാതാവേ ഹാ രാമ രാമ കുമാര സീതേ മമ ശ്രീരാമലക്ഷ്മണ രാമ രാമ രാമ. സീതേ ജനകസുതേതി രാതുരനായി വിലപിച്ചു മരിച്ചിതു. താതനതു കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാനന്ദ അതെന്തയ്യോ. താതൻ മരിക്കുന്ന നേരത്തും രാമനും സീതയും സൗമിത്രിയുമരികത്തില്ലേ എന്നതു കേട്ടു കൈകേയും ചൊല്ലിനാൻ. മന്നവൻ രാമൻ അഭിഷേകമാരഭ്യ സന്നദ്ധനായതു കണ്ട നേരത്തു ഞാൻ എന്നുടെ നന്ദനൻ തന്നെ വാഴിക്കണം എന്നു പറഞ്ഞഭിഷേകം മുടക്കിയേൻ. നിന്നോടതിൻ പ്രകാരം പറയാമല്ലോ. രണ്ടുവരം മമ തന്നു തവ പിതാ. പണ്ടതിലൊന്നിനാൽ നിന്നെ വാഴിക്കെന്നും രാമൻ വനത്തിന് പോകെന്നും മറ്റേതു ഭൂമിപൻ തന്നോടിതു കാലമർത്തിച്ചേൻ. സത്യപരായണനായ നരപതി പൃഥ്വീതലം നിനക്കും തന്നു രാമനെ. കാനനവാസത്തിനായച്ചിടിനാൻ ജാനകീദേവി പാതിവൃത്യമാലംബ്യ ഭർതൃസമം ഗമിച്ചിടിനാളാശു സൗമിത്രിയും ഭ്രാതാവിനോടു കൂടെ പോയാൻ. താതനവരെ നിനച്ചു വിലപിച്ചു ഖേദേന രാമ രാമ രാമേതി ദേവാലയം പൂക്കാനറികെന്നു മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു ഭൂമിയിൽ വീണു ഭരതനും. മോഹം കലർന്ന നേരത്തു കൈകേയിയും മാഹന്ത ശോകത്തിനെന്തൊരു കാരണം. രാജ്യം നിനക്കു സംപ്രാപ്തമായി വന്നിതു പൂജ്യനായി വാഴ്ക ചാവല്യം കളഞ്ഞു നീ എന്നു കൈകേയി പറഞ്ഞു കേട്ടുടനൊന്നു കോപിച്ചു നോക്കിയിടിനാൻ മാതരം.
ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോമമ്മയെ നാഥി പൂണ്ടിടിനാർ കണ്ടു നിന്നോർകളും ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരെ നിസ്ത്രപേ നിർദ്ദയേ ദുഷ്ടേ നിശാചാരി നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചെന്നൊരു പുണ്യമില്ലാത്ത മഹാപിഞാനകേ നിന്നോടുരിയാടരുതിനി ഞാൻ ചെന്നു അഗ്നിയിൽ വീണു മരിപ്പനല്ലായികിലോ കളകൂടം കുടിച്ചിടുവാനല്ലായികിൽ വാളെടുത്താശു കഴുത്തറുത്തിടുവാൻ വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവാൻ നില്ലൊരു സംശയം ദുഷ്ടേ ഭയങ്കരി ഘോരമായുള്ള കുംഭീപാകമാക്കിയ നാരകം തന്നിൽ വസിക്കുമിതുമൂലം ഇത്തരം മാതരം സ്പർശിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗൃഹം പൂക്കാൻ പാതേ നമസ്കരിച്ചൊരു ഭരതനെ മാതാവു കൗസല്യയും പുണർനീടിനാൻ കണ്ണുനീരോടും മെലിഞ്ഞതിനീ ദീനയായി ഖിന്നയായൊരു കൗസല്യ ചൊല്ലിയിടിനാൻ കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടിതന്മകൻ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനുമനുജാതനും സീതയും ചാരാംബര ജടാധാരികളായി സവനം പ്രാപിച്ചിതെന്നെയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നയാക്കിയിടിനാൻ നിർദ്ദയം ആ രാമ രഘുവംശനാശക നാരായണ പരമാത്മാൻ ജഗൽപദേ നാഥ ഭവാൻ മമ നന്ദനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും. സംസ്കാരകർമ്മം. ശ്രുത്വാ ഗുരുവചനം ധ്രുവനന്ദനൻ കൃത്യാ യഥാവിധി സംസ്കാരകർമ്മവും മിത്രഭൃത്യാ മാതൃസോദരോപാധ്യായ ശുക്തനായൊരു ഭരതകുമാരനും താതശരീരമെണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവമെടുത്തു നീരാടിച്ചു ദിവ്യാംബരാഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണമാചാര്യ സംയുക്തം ദത്വാതിലോദകം ദ്വാദശവാസരെ ഭക്ത്യാ കഴിച്ചിതു പിണ്ഡവുമാദരാൽ വേദപാരായണന്മാരാൻ ദ്വിജാവലേ കോദനഗോത്രന ഗ്രാമരത്നാംബരം ഭൂഷണലേപതാംബൂല ഭൂഗങ്ങൾ ദോഷേണ ദാനവും ചെയ്തു സസോദരം. ഭരതന്റെ വനയാത്ര. നാളെ പുലർക്കാലെ പോകുന്നതു കണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ ഞാനും ഭവാനും അരുന്ധതി ദേവിയും നാനാപുരവാസികളുമാമൃത്യരും ആനതേർക്കാലാൽ കുതിരപ്പടയോടു മാനകശംഖ പടഹവാദ്യത്തോടും കേകയപുത്രി സുതൻ പടയോടുമിങ്ങാഗതനായതു കേട്ടു ഗുഹൻ തഥാ ശങ്കിതമാനസനായി വന്നു തന്നെ കിങ്കരന്മാരോട് ചൊന്നതിനന്നേരം ബാണചാപാതി ശസ്ത്രങ്ങളും കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി